ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ശ്രീനാഥ്. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരുപാട് ആളുകൾ സജസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്. ചുവർ ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് ഷെയ്ഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ചുവർ ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് കളർ ചെയ്യേണ്ടത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ചുവർ ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് പല രീതിയിലാണ് നമ്മൾ ഷെയ്ഡ് ചെയ്യുന്നത്. ഡിസൈനുകൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഡിസൈനുകൾ കേറ്റാതെ ഷെയ്ഡിങ് മാത്രമായിട്ടും നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഷെയ്ഡുകൾ മാത്രം ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന നാല് തരം ഷെയ്ഡുകളുണ്ട്. അതിലൊന്നാണ് ബിന്ദുജം എന്ന് പറയുന്ന ഷെയ്ഡ്. ആ ബിന്ദുജം ഷെയ്ഡിലാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആ ഫേസ്, കണ്ണിൻ്റെ ചുറ്റും വരച്ചത്, മൂക്ക്, ചുണ്ട് ഇതെല്ലാം വരച്ചത് നമ്മൾ ബിന്ദുജം എന്ന് പറയുന്ന ഒരു ഷെയ്ഡിൻ്റെ പാറ്റേൺ ഉപയോഗിച്ചാണ് നമ്മൾ ആ വീഡിയോയിൽ നമ്മൾ ചെയ്തത്. ഇനി രണ്ടാമത്തെ ഷെയ്ഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേഖീകം എന്ന് പറയും. രേഖീകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രേഖകൾ കൊണ്ട് ഒരേ ഡയറക്ഷനിൽ വരയ്ക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന ഷെയ്ഡിങ്ങിനെയാണ് രേഖീകം എന്ന് പറയുന്നത്. സാധാരണ വളരെ വലിയ ചിത്രങ്ങൾ നമ്മൾ വരയ്ക്കാൻ നേരത്ത് സാധാരണ ഈ രേഖീകം ഷെയ്ഡിങ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം ചെയ്യാനും എളുപ്പമായിരിക്കും, വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ഷെയ്ഡ് ചെയ്ത് നമുക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ ഷെയ്ഡിങ്ങിനാണ് നമ്മൾ പത്രകം എന്ന് പറയും. പത്രകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ചെറിയ രേഖകൾ പല ഡയറക്ഷനിൽ നമ്മൾ ഫില്ല് ചെയ്യുന്നതിനാണ്, അല്ലെങ്കിൽ ആ പല ഡയറക്ഷനിൽ നമ്മൾ അതിൻ്റെ ഷെയ്ഡ് കൊടുക്കുന്നതിനാണ് പത്രകം എന്ന് പറയുന്നത്. അത് ചെറിയ രേഖകളായിരിക്കും, പക്ഷെ പല ഡയറക്ഷനിലാണ് നമ്മൾ പത്രകത്തിൻ്റെ ഷെയ്ഡ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നാലാമത്തെ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ചിത്രങ്ങളിൽ നമ്മൾ വരച്ച ബാക്ക്ഗ്രൗണ്ടിലെല്ലാം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഷെയ്ഡാണ് ലേപനം എന്ന് പറയുന്ന ഷെയ്ഡ്. അപ്പോൾ അതിനെക്കുറിച്ച് ഈ ഷെയ്ഡുകൾ ഇനി നമ്മൾ മുന്നോട്ട് വരയ്ക്കുന്ന ചിത്രങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ വിശദീകരിച്ച് നമുക്ക് ഇതിനെക്കുറിച്ച് എല്ലാം നമുക്ക് പറയാം. ഇന്നിപ്പോൾ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ സുഹൃത്തുക്കൾ ചോദിച്ച രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തന്നിട്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് നമ്മൾ ചുവർ ചിത്രം ചെയ്യാനായിട്ട് അതിൻ്റെ ഭിത്തി എങ്ങനെയാണ് റെഡിയാക്കുന്നത്, ചുവർ എങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് പണ്ട് ചെയ്തുകൊണ്ടിരുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കക്ക വളരെയധികം ചൂടാക്കി, കക്കയോ ശംഖോ വളരെയധികം ചൂടാക്കി അതിനെ പൊടിച്ച് അതിൽ പയറുപൊടിയും ശർക്കരയും മണലും ചേർത്ത് നന്നായിട്ട് അരച്ച് അതിൽ കദളിപ്പഴം ചേർത്ത് തിരുമി 3 മാസക്കാലം നല്ല തടിയുടെ കൊട്ടയിൽ സൂക്ഷിച്ചു വെക്കും. 3 മാസക്കാലം അതിനെ സൂക്ഷിച്ചു വെക്കും. ആ 3 മാസക്കാലം കൊണ്ടാണ് അതിന് ഒരു പശപ്പുള്ള ഒരു രീതിയിൽ അത് എത്തുന്നത്. അപ്പോൾ ആ 3 മാസം കഴിഞ്ഞ് നമ്മൾ ചിത്രം നിർമ്മിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ഏത് സ്ഥലമാണോ, ഏത് ഭിത്തിയാണോ, അവിടെ നമ്മൾ ഇതിനെ തേച്ച് പിടിപ്പിച്ച് വെക്കും. പിന്നെയും കാലതാമസങ്ങളുണ്ട് അതിൻ്റെ മുകളിൽ ആ പ്രതലം മിനുസമാക്കുന്നതിന്. അപ്പം മിനുസമാക്കാനായിട്ട് ഉപയോഗിക്കുന്നതും ഇതേ രീതിയിൽ തന്നെ കക്ക ചൂടാക്കി പൊടിച്ച് പശ തീർത്ത് അതിൻ്റെ മുകളിൽ അടിച്ച് അതിൻ്റെ മുകളിൽ തേച്ച് പിടിപ്പിച്ച് അതിനെ നല്ല മിനുസമുള്ളൊരു പ്രതലമാക്കി മാറ്റും. അതിനുശേഷമാണ് അതിൽ കളറുകൾ അപ്ലൈ ചെയ്യുന്നത്. കളറുകളെക്കുറിച്ച്, പഴയകാല കളറുകളെക്കുറിച്ചും അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് വരും വീഡിയോകളിലൊക്കെ നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ ഈ രീതിയിലാണ് ഭിത്തി സംസ്കരണം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഒരു ചിത്രം പൂർത്തീകരിക്കാൻ ഒരുപാട് നാളുകൾ, വർഷങ്ങളോളം എടുത്താണ് ഒരു ചിത്രമൊക്കെ വരച്ചിരുന്നത്. കാരണം ഭിത്തി നമുക്ക് പടം വരയ്ക്കാനുള്ള ചുവര് റെഡിയാക്കാൻ തന്നെ ഒരുപാട് നാളുകൾ എടുത്ത് തന്നെയാണ് ഇതൊക്കെ ചെയ്തിരുന്നത്. പിന്നെ രണ്ടാമത്തെ ചോദ്യം, നമ്മൾ ഇന്നലെ സംസാരിച്ച വീടുകളിൽ പല ചിത്രങ്ങളും വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ വരയ്ക്കുന്ന പല ചിത്രങ്ങളും പൂജാമുറിയിൽ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വെക്കാൻ പാടില്ലെന്ന് പറഞ്ഞ ചിത്രങ്ങൾ അത് അതിനൊരു കാരണമുണ്ട്. ആ യുദ്ധവും മരണവും അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് വീടിൽ വെക്കാൻ പറ്റത്തില്ല. അതല്ലാണ്ട് ആരാധിക്കാൻ പറ്റാത്ത ചിത്രങ്ങൾ, നമ്മളിപ്പം വരയ്ക്കുന്ന, നമുക്ക് വരയ്ക്കാനായിട്ട് പറ്റുന്ന പല ചിത്രങ്ങളും നമുക്ക് ആരാധിക്കാനായിട്ട് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം, ആരാധനാമൂർത്തികളെ നമ്മൾ വരയ്ക്കാൻ നേരത്ത് അതിന് നമ്മൾ നോക്കേണ്ട പല ചട്ടങ്ങളുമുണ്ട്. ആ ചട്ടങ്ങളനുസരിച്ച് വേണം നമ്മളതിനെ വരയ്ക്കാനായിട്ട്. അപ്പോൾ അതിന് നമ്മൾ വരയ്ക്കാനായിട്ട് തുടങ്ങുന്ന സമയം മുതൽ അതിൻ്റെ കണ്ണ് തെളിക്കുന്ന സമയം വരെയും എല്ലാം ഇതിൻ്റെ ഈ ചട്ടത്തിൽ പറഞ്ഞ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ സാധാരണ പടം വരയ്ക്കാൻ നേരത്ത് നമ്മളൊരു ദിവസം പടം വരയ്ക്കാൻ തോന്നുന്നു, നമ്മൾ പെൻസിൽ എടുക്കുന്നു, നമ്മൾ വരയ്ക്കുന്നു, കളറടിക്കുന്നു, അങ്ങനെയല്ല ശരിക്കും ക്ഷേത്രങ്ങളിലോട്ടും ഇല്ലെങ്കിൽ ഒരു പൂജ അല്ലെങ്കിൽ ഒരു പൂജാമുറിയിലോട്ടോ അല്ലെങ്കിൽ ആരാധിക്കുന്നതിനോ വേണ്ടിയിട്ട് ചെയ്യുന്നത്. നമ്മൾ വരയ്ക്കുന്നതൊക്കെ കലണ്ടർ ചിത്രങ്ങളുടെ കാറ്റഗറിയിൽ വരും. നമ്മൾ കലണ്ടറിൽ വരുന്ന ചിത്രങ്ങൾ ആരും അതിനെ പൂജിക്കുകയോ ഇല്ലെങ്കിൽ അതിനെ നമ്മൾ അമ്പലത്തിൽ കൊണ്ടുവയ്ക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അതിന് കലണ്ടർ ചിത്രങ്ങളെന്നാണ് പറയുന്നത്.
കലണ്ടറിൽ വരുന്ന ചിത്രങ്ങളെ ആരാധിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുപോലെയാണ് നമ്മൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ. നമ്മൾ വരയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം കലണ്ടർ ചിത്രങ്ങളുടെ കാറ്റഗറിയിലോട്ട് പോകും. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളില്ല. അപ്പോൾ തൽക്കാലം ഇത്രയും കാര്യങ്ങൾക്ക് മനസ്സിലാക്കിയിരിക്കുക. ഇനി ഷെയ്ഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് വരയ്ക്കാനായിട്ട് എടുക്കുന്ന കളറുകൾ, ഞാനിവിടെ ഉപയോഗിക്കുന്നത് പെർമനൻ്റ് എല്ലോ മീഡിയവും ബേൺസിന സ്കാർലറ്റ് ലേക്ക്, ഈ മൂന്ന് കളറുകളാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ പെർമനൻ്റ് എല്ലോ മീഡിയം ഉപയോഗിക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഓക്കർ എല്ലോ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ രണ്ട് ഡ്രോപ്പ് പെർമനൻ്റ് എല്ലോ എടുത്ത്, രണ്ട് ഡ്രോപ്പ് സ്കാർലറ്റ് ലേക്ക് എടുത്ത്, ഒരു ഡ്രോപ്പ് ബേൺസിനെയും എടുത്ത് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുന്നു. ഒരു മൂന്നോ നാലോ ഡ്രോപ്പ് വെള്ളം ചേർത്ത് നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. ഈ കൂട്ടാണ് നമ്മൾ ഡോട്ട് ഇടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ റെഡിയാക്കുന്നത് ബാക്ക്ഗ്രൗണ്ട് വാഷ് ചെയ്യാനുള്ള റെഡാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഡ്രോപ്പ് യെല്ലോയും രണ്ട് ഡ്രോപ്പ് റെഡും ഒരു ഡ്രോപ്പ് പൂർണ്ണമായിട്ടും വേണ്ട, ഒരു ഹാഫ് എടുത്താൽ മതി. ബേൺസിനെയും എടുത്ത് മിക്സ് ചെയ്യുക. കാരണം നമ്മൾ ഡോട്ട് ഇടുന്നതിനേക്കാളും ലൈറ്റായിട്ട് വേണം നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ റെഡ് നിൽക്കുന്നതിന്. അതിലും ഒരു മൂന്നോ നാലോ തുള്ളി ഒഴിച്ച്, കാരണം നമ്മൾ വളരെ കുറച്ചാണല്ലോ കൂട്ടുന്നത്. അപ്പോൾ അത്രയും മതി. ഇതിൻ്റെ പാലറ്റാണ്, പാലറ്റിൻ്റെ അവസ്ഥ ഇതായതുകൊണ്ടാണ് മിക്സ് ചെയ്യാനായിട്ട് ഐസ് ക്യൂബ് ഉണ്ടാക്കുന്ന സാധനം എടുത്ത് വെച്ചത്. അപ്പോൾ ഇതാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്ന ക്യാൻവാസ്. നമ്മുടെ യെല്ലോയും വെള്ളവും ഒഴിച്ച് ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം യെല്ലോ നമ്മൾ ബേസ് കോട്ട് കൊടുക്കുകയാണ്. അപ്പം പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ബേസ് കോട്ട് കൊടുക്കുന്നത്. നമ്മൾ ക്യാൻവാസ് ചെയ്യുമ്പോൾ ഓൾറെഡി ക്യാൻവാസിനൊരു പ്രൊട്ടക്ഷൻ വൈറ്റ് ഉണ്ട്. അതിനുശേഷം ക്യാൻവാസ് അധികം നമ്മുടെ പെയിൻറ് വലിച്ചെടുക്കുന്ന ഒരു ഇതല്ല ക്യാൻവാസ്. പ്രത്യേകിച്ച് ആക്രിലിക് ഒരുപാട് അങ്ങോട്ട് വലിച്ചെടുക്കത്തില്ല. സാധാരണ നമ്മൾ മൂന്ന് കോട്ടൊക്കെ കൊടുക്കുന്നത് ഭിത്തിയിൽ ചെയ്യുമ്പോഴാണ് നമ്മൾ മൂന്ന് കോട്ടൊക്കെ ബേസ് കളർ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ബേസ് കോട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ആ കൂട്ടി വെച്ച കളറിൽ നിന്നും നമ്മൾ ബേസ് വാഷ് ചെയ്യാനുള്ള റെഡാണ് നമ്മളിപ്പോൾ അടിച്ചു കൊടുക്കുന്നത്. ഇതും ഒരു കോട്ട് മതി. ഞാൻ ചെയ്യുന്നത് ഒരു കോട്ട് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് എല്ലാം. കാരണം ക്യാൻവാസിൽ ചെയ്യുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും ഭിത്തിയിൽ ചോർച്ചിത്രം ചെയ്യുന്ന രീതികൾ ആ രീതിയിൽ തന്നെ കളർ കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിന്, ഒരു ആർട്ടിസ്റ്റിൻ്റെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് നിങ്ങൾക്കത് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ഷെയ്ഡിങ് മെത്തേഡായ ബിന്ദുജം ആണ് നമ്മൾ ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് 00 ലോങ് ഹെയർ ബ്രഷ് ആണ്. അപ്പോൾ അതിൽ വളരെ കുറച്ച് നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന ആ കടുപ്പമുള്ള റെഡ് എടുത്ത് ഡോട്ടുകൾ ഇടുക. വളരെ അടുപ്പിച്ച് നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോയിൽ എങ്ങനെയാണ് ഡോട്ടുകൾ ഇടേണ്ടതെന്ന് ഞാൻ കാണിച്ചു തന്നിരുന്നു വളരെ വ്യക്തമായിട്ട്. അപ്പോൾ ആ രീതിയിൽ വളരെ അടുപ്പിച്ച് സാവധാനത്തിൽ ഡോട്ടുകൾ ഇടുക. ഇവിടെയും നമ്മൾ മുൻപ് പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ അപ്പർ ലെഫ്റ്റിൽ തുടങ്ങി ലോവർ റൈറ്റിൽ വന്ന് അവസാനിക്കുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അത് എടുത്തു പറയുന്ന അതൊരു നിയമമോ കാര്യങ്ങളോ ഒന്നുമല്ല, അത് നമ്മുടെ ചെയ്യാനുള്ളൊരു സൗകര്യവും നമ്മുടെ കൈപറ്റി നമ്മൾ ചെയ്യുന്നതൊന്നും സ്പ്രെഡാകാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഡോട്ടുകൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ഷെയ്ഡിങ് മെത്തേഡായ ബിന്ദുജം നമുക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. ഇത് ഷെയ്ഡിങ് മെത്തേഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ മാത്രമല്ല നമ്മൾ ഈ മെത്തേഡ് ഉപയോഗിക്കുന്നത്, നമുക്ക് ഷെയ്ഡ് ചെയ്യേണ്ട സ്ഥലങ്ങളിലെല്ലാം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ബിന്ദുജം നമുക്ക് പൂർണ്ണമായിരിക്കുകയാണ്. നമ്മളിനി ചെയ്യാൻ പോകുന്നത് രേഖീകമാണ്. അപ്പോൾ രേഖീകം വരയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കുക. അപ്പോൾ നമ്മളൊരു ചെറിയ രേഖകൾ ഒരേ ഡയറക്ഷനിൽ രേഖകൾ താഴത്തോട്ട് വരയ്ക്കുന്നതാണ് രേഖീകമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഷെയ്ഡ്. അപ്പോൾ ഇതും നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലും കൊടുക്കും, രൂപങ്ങൾക്കും നമ്മൾ ഈ ഷെയ്ഡ് ചെയ്യാറുണ്ട്. എന്തിനാണ് ഇതിനെ ഷെയ്ഡ് എന്ന് വിളിക്കുന്നത്, ഇല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഷെയ്ഡിങ് മെത്തേഡ് ആവുന്നത് എന്നൊക്കെ ഒരു സംശയം നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ തന്നെ നമുക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഷെയ്ഡിങ്ങുകൾ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നതെന്ന് നമുക്ക് അതിനെപ്പറ്റി വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ചെറിയ രേഖകൾ താഴത്തോട്ട് വരച്ച് ചെയ്യുന്നതിനാണ് നമ്മൾ രേഖീകമെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ആ ഒരു ഷെയ്ഡും നമുക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചു. ഇപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഷെയ്ഡ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന മെത്തേഡാണ് പത്രകം ഷെയ്ഡിങ്. അപ്പോൾ ഈ പത്രകം ഷെയ്ഡിങ് ചെറിയ രേഖകൾ പല ഡയറക്ഷനിൽ നമ്മൾ വരച്ച് ഫില്ല് ചെയ്യുന്നതിനാണ് പത്രകം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഷെയ്ഡിങ് നമ്മൾ ചുമർചിത്രത്തിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഈ രേഖീയവും ബിന്ദുജവുമാണ്. കാരണം ചെയ്യാൻ എളുപ്പവും കാഴ്ചക്ക് കുറേയും കൂടി ഭംഗിയുള്ളത് രേഖീയവുമായി ചെയ്യുന്നതും ഇല്ലെങ്കിൽ ബിന്ദുജവുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇതെല്ലാം ഒന്ന് ചെയ്തു നോക്കുക. ഈ ഷെയ്ഡുകളൊക്കെ നിങ്ങൾ
വരയ്ക്കുന്ന ചിത്രങ്ങളിൽ ഉൾപ്പെടുത്തി ചെയ്യുക പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ ചോദിക്കാം അല്ലെങ്കിൽ വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് ചോദിക്കാം അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ നിങ്ങളുടെ സംശയങ്ങൾ എന്താണെങ്കിലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം അല്ലെങ്കിൽ വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം ലൈക്ക് ചെയ്യണം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ അറിയുന്നത് നിങ്ങളുടെ ലൈക്കിലൂടെയാണ് അപ്പോൾ ലൈക്ക് ചെയ്യുക തുടർന്നുള്ള വീഡിയോകളും എല്ലാവരും കാണുക നിങ്ങൾ പല ചോദിക്കുന്ന പല സംശയങ്ങളും നമ്മൾ മുന്നേ ചെയ്ത വീഡിയോകളിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് അപ്പോൾ ആ വീഡിയോകളൊക്കെ എല്ലാവരും ഒന്ന് കാണുക അടുത്ത വീഡിയോയ്ക്കുള്ള സജഷൻസ് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴത്ത് കമൻറ്റ് ചെയ്യാവുന്നതാണ് അപ്പോൾ ആ കമൻറ്റിൽ നിന്നും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന സജഷൻസ് തിരഞ്ഞെടുത്ത് ഞാൻ അതുപോലെയുള്ള വീഡിയോകൾ ചെയ്യുന്നതാണ് അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണുന്നതുവരെ ബൈ ബൈ